ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണായ നമ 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 നാരായണായ നമ. കേട്ടാലും നൃപവര മാധവവാക്യമിത്തം കേട്ടൊരു നേരം ഋഷിവർഗവും സുരന്മാരും കൈകൂപ്പിക്കൊണ്ടു വീണു നമസ്കാരവും ചെയ്തു. ശങ്കരമാധവന്മാർ തമ്മെയും സ്തുതി ചെയ്താർ. ദേവദേവേശ ശംഖചക്രധാരിണേ നമോ, ദേവാ പിംഗലനേത്ര ശൂലഖഡ്വാംഗധര, ശ്രീ പരമേശ്വരനായി സർവദാ നമസ്കാരം. ശ്രീപദേ കമലാക്ഷ കമലനാഭനായി ശ്രീവത്സവക്ഷസായി വിഷ്ണുവാം ഭഗവാനു ദേവാദിയായ ഞങ്ങൾ സർവദാ നമസ്കാരം. നീലകണ്ഠനായി ഭസ്മധരനായി ശംഭുവായി ശൂലിയാം ഭഗവാനായി കൊണ്ടിതാ നമസ്കാരം. കംസജ്ഞ കൈഡഭാരേ നമസ്തേ നമോ നമ, ധ്വംസിതദക്ഷയജ്ഞ നമസ്തേ നമോ നമ, അസുരാപഹ നമോ നമസ്തേ ശംഭോ നമ, സംസാര വിമോചന നമസ്തേ വിഷ്ണോ നമ. ഇങ്ങനെ മുനികളും ദേവകളസുരരും മംഗലന്മാരാം ഹരിഹരന്മാർ തൻ്റെ പാദേ നമസ്കാരവും ചെയ്തു നിൽക്കുമ്പോൾ മഹേശ്വരനമർത്യ വൈരിരിപു തന്നോടു പറഞ്ഞിതു. നിന്തിരുവടിയുടെ വാക്കിനാൽ ഞാനുമേറ്റം സന്തുഷ്ടനായേൻ വിഭോ ലോകനായക വിഷ്ണോ. നിന്തിരുവടിയിപ്പോൾ ദേവകളോടും കൂടി എന്തൊരു മൂലം വന്നിതെന്തൊന്നു വേണ്ടു ഞാനും. ഇത്തരം പരമേശൻ തന്നുട വാക്കു കേട്ടു ചിത്തമോദേന ഭഗവാനുമങ്ങരുൾ ചെയ്തു. ഇന്നു ഞാൻ ഇവിടേക്കു വന്നതു ഭവാൻ തന്നെ നന്ദിച്ചു കാൺമതിന്നായെന്നതുമറിഞ്ഞാലും ഉക്ഷവാഹന പുത്രാർത്ഥത്തിനായിക്കൊണ്ടു ഞാനും ദക്ഷനാം നിന്നോടൊക്കെ കേൾപ്പിപ്പാൻ വന്നേനിഹ. ഇത്തരം ഭഗവാന്റെ വാക്കുകൾ കേട്ട നേരം യക്ഷനാം പരമേശൻ താനരുൾ ചെയ്തിടിനാൻ. മുന്നമേ തന്നെ എന്നാൽ നിനക്കു പുത്രൻ തന്നെ നന്നായി ദത്തമായിട്ടിരിക്കുന്നിതു വിഭോ. മുന്നമൻ നേത്രാഗ്നിയിൽ ദഹിച്ച കാമദേവൻ തന്നുട പത്നിരതി കാംക്ഷയാൽ സേവിക്കയാൽ പിന്നെയും ജനിപ്പാനായിരിക്കുന്നിതു കാമൻ. നിന്നുട പത്നിയായ രുക്മിണി തന്നിൽ തന്നെ പ്രദ്യുമ്നനെന്നു നാമം കൈക്കൊണ്ടു യദുവംശേ. വിഖ്യാത പുമാൻ ജനിച്ചങ്ങനെ കൽപ്പാന്തരം വരുവോളവും കാമൻ തന്നുട സ്ഥാനത്തിങ്കൽ പരിചോടിരുന്നീടുമില്ല സംശയമേതും. മന്നവ ശിവനേവമരുളി മുകുന്ദന്റെ നിർമ്മല പാണിപത്മം പിടിച്ചു കൃതാർത്ഥനായി മോദിച്ചു തമ്മിൽ അനുജ്ഞ കൈക്കൊണ്ടിട്ടു. ദേവനാം പരമേശൻ ദേവകൾ ഋഷികളാൽ സേവിതനായി ഗൗരി തന്നോടും കുബേരാദി നന്ദിവൃന്ദങ്ങളോടും സ്കന്ദാദിപുത്രരോടും തന്നുട വാസസ്ഥലേ ഗമിച്ചു ശിവൻ താനും. അന്നേരം ദേവദേവനാകിയ ഭഗവാനും ദേവഗന്ധർവ സിദ്ധസാധ്യാദി മുനികളാൽ സേവ്യനായി താർഷ്യൻ കണ്ഠേ ദേവസന്ദേഹത്തോടും ഇരുന്നു പോന്നു മൂന്നാം ദിവസം വന്നിടിനാൻ. നരനാരായണന്മാർ മരുവും മനോഹര ബദര്യാഖ്യാശ്രമത്തിൽ പോന്നു വന്നിതു ഹരി. സേവിത ജനങ്ങളാൽ പൂജിതനായിക്കൊണ്ടു നന്നായി വസിച്ചിതു മാധവനായ കൃഷ്ണൻ. പിന്നെയും ബദര്യാഖ്യാശ്രമത്തിൽ നിന്നു താക്ഷ്യൻ തന്നുട കണ്ഠമേറിപ്പോന്നിട്ടു വൃഷ്ണ്യന്ധകരന്നിവരോടും കൂടി രാമനാൽ പാലിതമായിരിക്കും ദ്വാരകയെ പ്രാപിച്ചു മുകുന്ദനും. തെരിക്കെന്നെല്ലാവരും ചെന്നെതിർത്താനന്ദത്താൽ അകത്തു പുക്കു വസുദേവാദിജനത്തെയും
അകക്കാമ്പിൽ മോതാൽ വന്ദിച്ചു മുകുന്ദനും. വൃത്താന്തമെല്ലാവരും ഗ്രഹിച്ചു മോദത്തോടും ഉത്തമന്മാരാം യദുവൃന്ദവും വാണിടിനാർ. കേട്ടാലും വസുദേവൻ തന്നുടയംശമായി ശ്രേഷ്ഠനായി ശ്രീപുത്രനായുണ്ടായ കാമൻ മുന്നം ഇന്ദുശേഖരൻ തൻ്റെ നേത്രത്തിൽ ദഹിച്ചവൻ വന്നു ദേഹാർത്ഥം കൃഷ്ണൻ മനസ്സേ വസിച്ചിതു. അക്കാലം രുക്മിണിക്കു പ്രഥമ ഗർഭമുണ്ടായുൾക്കുതുകേന പെറ്റ നേരത്തു ശിശു തന്നെ തൽക്ഷണം ശംബരനാമസുരൻ മായയാലെ രൂക്ഷഭാവേന കൊണ്ടുപോയിത്തൻ മൃതിഭയാൽ. കാമനുണ്ടായിടും നാൾ തനിക്കു മൃതിയെന്നു ശംബരനുണ്ടു വരം അതുകൊണ്ടൊരു ദിനം. വേഗത്തിലബ്ധി തന്നിലെറിഞ്ഞു ബാലം ദൈത്യൻ വേഗത്തിൽ ഒരു മത്സ്യം ഭക്ഷിച്ചു കുമാരനെ. കൈവർത്തൻ തനിക്കപ്പോൾ കിട്ടിനാനം മത്സ്യവും ദൈവത്തിൻ ഗതി അതുകൊണ്ടു ദാശനും വേഗം. ദേവകണ്ഠകനായ ശംബരാസുരനായി കൈവർത്തൻ കാഴ്ചവെച്ചാൻ. ശംബരനതു നേരം പാചകപ്രവൃത്തി ചെയ്തിടീന മായാവതി. പാചകി കയ്യിൽ പചിപ്പിപ്പാനായി കൊടുത്തിതു കാമന്റെ കാന്താരതിയായതു മായാവതി. കാമൻ താൻ നശിച്ച പിന്നാരദവാക്യത്തിനാൽ ശംബരാസുരൻ തൻ്റെ വേശ്മത്തിൽ പാർപ്പിച്ചിതു. നിർമ്മലഗാത്രി പാകം ചെയ്തവയത്യദ്ഭുതം. ശംബരഗൃഹേ രതി വാഴുവാനൊരു ശാപം. നിർമ്മലഗാത്രി രതിക്കുണ്ടെന്നുണ്ടൊരു പക്ഷം. ശംബരൻ തനിക്കവളുണ്ടാക്കും പാനാശനം. നന്മയിൽ രുചികരമേറിയ മോദത്തോടും വാണിതു മായാവതി തന്മായമറിഞ്ഞീല പ്രാണനാശനത്തിൻ്റെ കർമ്മമിതാകമൂലം. വാണിതു മായാവതി തന്മായമറിഞ്ഞീല പ്രാണനാശനത്തിൻ്റെ കർമ്മമിതാകമൂലം. മായയാ നാമം മറച്ചങ്ങനെ വാഴ്ക മൂലമായതു മായാവതി ഇവൾക്കെന്നുള്ള നാമം. കാമന്റെ പുനർജന്മം കാമിച്ചിട്ടിരിക്കുന്നു കാമിനീരതി മുനിനാരദവാക്യത്താലും. ഇങ്ങനെയിരിക്കുന്ന നാരിയാം മായാവതി മംഗലശോഭയോടും കണ്ടിതു മത്സ്യത്തിനെ. കീറി നോക്കിയ നേരം ശോഭിത ബാലം കണ്ടിട്ടേറിയ സംശയത്തോടോർത്തിരിക്കുന്ന നേരം നാരദൻ ചെന്നു കാമനുണ്ടായ വൃത്താന്തങ്ങൾ സാരസാക്ഷിയെ ബോധിപ്പിച്ചുടനെഴുന്നള്ളി. ആരുമേ അറിയാതെ ബാലനാം കാന്തൻ തന്നെ പാരാതെ വളർത്തിതു സാദരം മായാവതി. കാമദൻ കൃഷ്ണൻ തൻ്റെ നന്ദനൻ താനും പിന്നെ സീമയില്ലാതെ ഗുണത്തോടും യൗവനം വന്നു. കാമസുന്ദരൻ മുഖപത്മവും നേത്രദ്വയം കോമളബാഹുക്കളും പാദാദികേശാന്തവും ശോഭിച്ചു മദനന്റെ രൂപലാവണ്യം കൊണ്ടു വാദിക്കേണ്ടതുമില്ല മോഹനമെന്നേ വേണ്ടു. കാമനാം തൻ്റെ കാന്തൻ തന്നെ കണ്ടധരതി കാമലീലകൾ തുടർന്നിടിനാൾ വഴി പോലെ. അന്നേരം കൃഷ്ണാത്മജൻ ചൊല്ലിനാൻ മമ മാതാ നിന്നുട മോഹമിതു യോഗ്യമല്ലെന്ന നേരം. അന്നേരം കൃഷ്ണാത്മജൻ ചൊല്ലിനാൻ മമ മാതാ നിന്നുട മോഹമിതു യോഗ്യമല്ലെന്ന നേരം. ചൊല്ലിനാൾ മായാവതി വൃത്താന്തം സമസ്തവും. മല്ലലോചനൻ കൃഷ്ണൻ നിന്നുട താതനടോ. മുന്നം നീ കാമദേവൻ ശങ്കരൻ തൻ്റെ കണ്ണിൽ മുന്നമേ ദഹിച്ചവൻ ശങ്കരാജ്ഞലിയാലിപ്പോൾ. മുന്നം നീ കാമദേവൻ ശങ്കരൻ തൻ്റെ കണ്ണിൽ മുന്നമേ ദഹിച്ചവൻ ശങ്കരാജ്ഞയാലിപ്പോൾ. പങ്കജനേത്രപുത്രനായിക്കൊണ്ടു പിറന്നിതു ശങ്കയെന്നിയെ നിന്നെ ശംബരാസുരനിവൻ. തന്നുട മാരണത്തിൻ ഭീതിയാൽ സമുദ്രത്തിൽ നിന്നെയും എടുത്തെറിഞ്ഞിടിനാനതുമപ്പോൾ. വന്നു മത്സ്യവും വിഴുങ്ങിയിടിന നേരമതു ചെന്നു ദാശന്റെ വല തന്നിലുമകപ്പെട്ടു. ദാശനും ശംബരനു കാഴ്ചയായി വച്ചാനതു ഞാൻ എടുത്തറിയാതെ വളർത്തേനിത്ര നാളും. എന്നുട പതിയായ നീ മുന്നം
ദഹിച്ചതിൽ പിന്നെ ദൈത്യനായ ശംബരൻ വരം വാങ്ങി. മരിച്ച ജനമിനിയും വരികയില്ലെന്നോർത്തു. മരണം കാമനുണ്ടാമന്നേ ഇങ്ങനിക്കാവൂ എന്നതു മൂലം നിന്നെ കൊല ചെയ്വതിനായിട്ടിന്നിവൻ മുതിർന്നതുമെന്നുരയ്ക്കുന്നു ചിലർ. ഞാനിഹ നിന്റെ കാന്താരതിയെന്നറിയണം. നൂനം നാരദമുനി വൃത്താന്തമിവയെല്ലാം എന്നോട് പറഞ്ഞിതു. ഞാനുമിങ്ങിവിടത്തിൽ നിന്നുട വരവിനെ പാർത്തിട്ടു മായയാലെ നിന്നു പോരുന്നു. മുനി നാരദവാക്യത്താലും നിന്നുട മാതാ നിന്റെ ഹേതുവായി ദുഃഖിക്കുന്നു. ഇന്നു നീ ശംബരനെ വേഗത്തിൽ കൊല ചെയ്തു മന്ദമെന്നേ ദ്വാരാവതിക്കു പോകടോ. നാം മായാവിയായ ദൈത്യൻ ശംബരൻ തൻ്റെ മായയ്ക്കു നാഥയായോരെനിക്ക് ഇങ്ങേൽക്കയില്ല. അവൻ്റെ മായയെല്ലാം എനിക്കിങ്ങറിഞ്ഞിടാം. അവനെ ചെന്നു ദുർവാക്യങ്ങളെ ചൊല്ലും നേരം അവനും മുതിർന്നേറ്റുകൊള്ളുമെന്നറിയേണം. ഇങ്ങനെ റതിവാക്യം കേട്ടു കൃഷ്ണാത്മജനും സത്വരം യുദ്ധത്തിനായി വിളിച്ചു ശംബരനെ. എന്നതു കേട്ടവനും കോപിച്ചു യുദ്ധത്തിനായി വന്നു സംകരം തുടങ്ങിയിടിനാൻ പലതരം. ഓരോരോ തരം ധർമ്മയുദ്ധങ്ങൾ ചെയ്ത നേരം നേരെ നിൽക്കരുതാഞ്ഞു ശംബരൻ മായകളും കാട്ടിനാൻ മായാസുരവ്യാഘ്രജന്തുക്കളാലും കൂട്ടമിട്ടോരോ തരം കാമനെ നശിപ്പിപ്പാൻ വരുന്ന മായകളെ തടുത്തു ദിവ്യാസ്ത്രത്താൽ തിരക്കീരണം ചെയ്തു മടങ്ങിയിടാതെ നിന്നു ഘോരമായി പാരം മായ കാട്ടിനാനസുരനും പാരമായിതിന്മീതെ താൻ കണ്ടു യുദ്ധം ചെയ്തു ദുഷ്ടനാം ശംബരനെ വധിച്ചിതതു നേരം പുഷ്ടമോദേന പുഷ്പവൃഷ്ടിയും ചെയ്തു സുരർ. പിന്നെ തൻ പത്നിയോടുമൊന്നിച്ചു വ്യോമമാർഗെ ചെന്നു കാമനും വേഗാൽ ദ്വാരകാപുരി പുക്കു. മിന്നലും മേഘവുമായൊന്നിച്ചു ശോഭിച്ച പോൽ അന്നേരം ദ്വാരകയിൽ മേവീടും ജനം കണ്ടു. ആരിതു വരുന്നതെന്നോർത്തു വിസ്മയം പൂണ്ടാർ. കാരണപൂരുഷനാം കൃഷ്ണനെന്നോർത്തു ചിലർ. കണ്ടവരെല്ലാം നിന്നതു നിൽക്കും നില. വണ്ടാർ പൂങ്കുഴലാളാം രുക്മിണി അതു നേരം ചിത്തത്തിൽ നിരൂപിച്ചു മാധവ പ്രതിബിംബം വ്യക്തമായതുപോലെയാരിവൻ മഹാപുമാൻ. മൽപുത്രൻ മുന്നമുണ്ടായി വന്നതിന്നുണ്ടെങ്കിൽ ഇന്നിപ്പുമാനോടു തുല്യം വയസ്സും കാന്ത്യാദികൾ. എന്നുട സൂനു മുന്നം പോയവനിവൻ താനോ ഒന്നുമേ അറിയാവതല്ലെൻ്റെ ഭഗവാനെ. ചെന്താമരാക്ഷൻ തൻ്റെ തുല്യമായി വന്നിടുവാൻ ഒന്നുകൊണ്ടുമേ വരാ മറ്റുള്ളോരാരെങ്കിലും. ചെന്താമരാക്ഷൻ തൻ്റെ തുല്യമായി വന്നിടുവാൻ ഒന്നുകൊണ്ടുമേ വരാ മറ്റുള്ളോരാരെങ്കിലും. സുന്ദരനിവൻ തന്നെ കാണുന്ന നേരമേറ്റം എന്നുള്ളിൽ വളരുന്നു സ്നേഹവുമതുമല്ല എന്നുട മുലകളും ചുരന്നു വരുന്നിതു. എന്നല്ല പാണികളുമെടുപ്പാൻ ഭാവിക്കുന്നു എന്നിവ വൈദർഭിയും ചിന്തിച്ചു വാഴും നേരം നന്ദജൻ താനും ചെന്നു കണ്ടു മിണ്ടാതെ നിന്നു. വന്നിതന്നേരം മുനി നാരദൻ കൃഷ്ണൻ താനും വന്ദിച്ചു പൂജിച്ചിതു നാരദനതു നേരം. നന്ദനന്ദനോടു വാസ്തവമരുൾ ചെയ്തു പിന്നെയുണ്ടായ കഥ ശംബരവധങ്ങളും ഒന്നൊഴിയാതെ വസുദേവ ദേവകീസുതൻ എന്നിവ യദുവരന്മാരോടും അറിയിച്ചു. നന്ദജനുട പുത്രൻ ഇന്നിവൻ ജ്യോതിർമയൻ എന്നതുകൊണ്ടു പ്രദ്യുമ്നനെന്നുള്ളൊരു പേരും നന്ദിച്ചു മുനീന്ദ്രനും അരുളിച്ചെയ്തു. പിന്നെ നന്ദിതനായ മുനി നാരദനെഴുന്നള്ളി വൃത്താന്തമിവയെല്ലാം കേട്ടൊരു ജനങ്ങൾക്കു ചിത്താനന്ദത്തെ എന്തു ചൊല്ലുന്നു നരോത്തമ. പുത്രനെ ചെന്നു വേഗമെടുത്തു വൈദർഭിയും എത്രയും വേഗത്തോടെ പുണർന്നു മുകർന്നിതു. ആനന്ദത്തോടും പുണർന്നിടിനാൻ മുകുന്ദനും ആനന്ദാന്വിതം പുണർന്നിടിനാൻ രാമൻ താനും. ദേവകീ വസുദേവർ തങ്ങൾക്കും പൗത്രസ്നേഹം
ആവോളമുള്ളിൽ വർദ്ധിച്ചാനന്ദിച്ചിതു പാരം. ദ്വാരകാവാസി ജനം ദമ്പതിമാരെ വന്നു പാരമാനന്ദം കൈക്കൊണ്ടാനന്ദിച്ചിതു പാരം. ദമ്പതിമാരെ വന്നു കണ്ടിതു പല ജനം അന്തരംഗത്തിൽ മോഹമേറുക മൂലമായി. നഷ്ടമായൊരുദ്യുമ്നം പ്രദ്യുമ്നം ലഭിക്കയാൽ തുഷ്ടി പൂണ്ടവർകളും വാണിതു ദ്വാരകയിൽ. പ്രദ്യുമ്നരൂപം കണ്ടു തന്നുട മാതാക്കൾക്കു സദ്യ സംഭവിച്ചിതു കന്ദർപ്പ വിഭ്രമങ്ങൾ. ആകയാൽ പിന്നെയുള്ള നാരികൾക്കെന്തേ ചൊൽവു, ലോകനായകസുതൻ കന്ദർപ്പൻ തന്നിലേറ്റം. ലോകത്തിലുള്ള നാരീജനങ്ങളെല്ലാവരും ഐകമത്യേന രമിച്ചിടിന എന്താശ്ചര്യം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യഃ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.